അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, കഴിഞ്ഞ 10 എപ്പിസോഡുകളിലായി സക്കാത്തുമായി ബന്ധപ്പെട്ട് വളരെ അനിവാര്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഇൻഷാ അല്ലാഹ് സക്കാത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് എഴുതി കിട്ടിയ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലാദ്യമായി നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നത് സ്വർണത്തിൻ്റെയും അതുപോലെ തന്നെ ആഭരണങ്ങളുടെയും ഒക്കെ സക്കാത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹോദരങ്ങൾ അയച്ചു തന്ന ചോദ്യങ്ങളുണ്ട്. അവയാണ്: ഒന്നാമത്തെ ചോദ്യം, സ്വർണമോ വെള്ളിയോ അല്ലാത്ത മറ്റു ആഭരണങ്ങൾ, പ്ലാറ്റിനം പോലെയുള്ള മറ്റു ലോഹങ്ങൾ കൊണ്ടുള്ള ആഭരണങ്ങൾ, അതുപോലെ തന്നെ ഡയമണ്ട് ആഭരണങ്ങൾ, ഇവക്കൊക്കെ സക്കാത്ത് ബാധകമാണോ എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വർണമോ വെള്ളിയോ അല്ലാത്ത മറ്റു ലോഹങ്ങളാണ് എങ്കിൽ, വജ്രാഭരണങ്ങളാവട്ടെ അതുപോലെ തന്നെ പ്ലാറ്റിനം പോലെയുള്ള മറ്റു ലോഹങ്ങളാവട്ടെ, ഇവ നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടി വച്ചിട്ടുള്ളതാണ് എങ്കിൽ, കച്ചവട വസ്തുവാണ് എങ്കിൽ അവക്ക് സക്കാത്ത് ബാധകമായിരിക്കും. നമ്മൾ വിൽപ്പന ഉദ്ദേശിക്കാത്ത വെറും നമ്മൾ ധരിക്കുന്നത് മാത്രമാണ് എങ്കിൽ അതിന് സക്കാത്ത് ബാധകമാകുകയില്ല. ഇനി നമ്മളൊരു സേവിങ്സ് എന്നുള്ള രൂപത്തിൽ, അതായത് നമ്മളൊരു അല്പം വില കൂടിയ ശേഷം വിൽക്കാം എന്നൊക്കെയുള്ള രൂപത്തിലൊരു സേവിങ്സ് എന്നുള്ള നിലക്ക് നമ്മൾ എടുത്തു വെച്ചതാണെങ്കിലും അതിന് സക്കാത്ത് ബാധകമായിരിക്കും. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ അവക്ക് സക്കാത്ത് ബാധകമാകുകയില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വർണ്ണാഭരണങ്ങളും വെള്ളിയാഭരണങ്ങളുമാണെങ്കിൽ, ഉപയോഗിക്കുന്നവയാണെങ്കിലും അവക്ക് സക്കാത്ത് ബാധകമാണ് എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. വല്ലാഹു ആലം. രണ്ടാമത്തെ ചോദ്യം, എൻ്റെ സ്വർണത്തിൻ്റെ സക്കാത്ത് ഞാൻ കൊടുക്കേണ്ടത് എപ്പോഴാണ്? അത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം? ഞാൻ തന്നെ കൊടുക്കണോ അതോ എൻ്റെ ഭർത്താവോ ഉപ്പയോ കൊടുത്താൽ മതിയോ എന്നതാണ് ചോദ്യം. ഇവിടെ നമ്മൾ സ്വർണത്തിൻ്റെ സക്കാത്ത് വിശദമായി തന്നെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒരാളുടെ കൈവശം 85 ഗ്രാം സ്വർണമോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ മൊത്തം സ്വർണത്തിൻ്റെ 2.5% ഓരോ ഹിജ്റ വർഷക്കാലം തികയുമ്പോഴും അവർ കണക്കാക്കിക്കൊണ്ട് കൊടുക്കണം എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി അത് ഞാൻ തന്നെ നൽകണോ അതല്ല ഭർത്താവോ ഉപ്പയോ നൽകിയാൽ മതിയോ എന്നതുമായി ബന്ധപ്പെട്ട്, ആരുടേതാണോ ഈ സ്വർണം അവർക്കാണത് ബാധ്യതയായി തീരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉടമസ്ഥതയിലുള്ള അവരുടേതായ സ്വർണമാണ് എങ്കിൽ അതിൻ്റെ ബാധ്യത അവർക്കാണ് ഉണ്ടാകുന്നത്. സ്വാഭാവികമായും അത് കൊടുത്തു വീട്ടാൻ വേണ്ടി ഭർത്താവോ അല്ലെങ്കിൽ ഉപ്പയോ ആ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് അവരെ സഹായിക്കുന്നുവെങ്കിൽ അതിൽ തെറ്റില്ല. അവരുടെ അറിവോടുകൂടി, അഥവാ ആർക്കാണോ ഈ സക്കാത്ത് ബാധകമാകുന്നത് അവരുടെ അറിവോടുകൂടി മറ്റൊരാൾക്ക് വേണമെങ്കിൽ ആ ബാധ്യത ഏറ്റെടുത്ത് നിർവഹിക്കാം, അതിൽ തെറ്റില്ല. എന്നാൽ അത് നിർവഹിക്കപ്പെടാതെ പോയാൽ അതിൻ്റെ പാപം വരുന്നത് ഇതാരുടെ മേലാണോ ബാധ്യതയാകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ കൈവശമുള്ള ആഭരണങ്ങളുടെ സക്കാത്ത് നൽകാൻ ബാധ്യസ്ഥയാകുന്നത് അവർ തന്നെയാണ്. എന്നാൽ ആ വിഷയത്തിൽ അവർക്ക് ഭർത്താവിനോ അല്ലെങ്കിൽ ഉപ്പക്കോ ആ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് അവരെ സഹായിക്കാം എന്നു മാത്രം. വല്ലാഹു ആലം. ഇതിനോടനുബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ വീടുകളിൽ സ്ത്രീകളുടെ സ്വർണത്തിൻ്റെ തൂക്കം കണക്കാക്കാനും മറ്റുമൊക്കെ ഒരു പക്ഷേ പുരുഷന്മാരുടെ സഹായം അവർക്ക് ആവശ്യമായി വന്നേക്കാം. അത്തരം സാഹചര്യങ്ങളിൽ ഭർത്താവാകട്ടെ ഉപ്പയാവട്ടെ സഹോദരങ്ങളാവട്ടെ അല്ലെങ്കിൽ മക്കളാവട്ടെ അവർക്ക് സഹായിച്ചു കൊടുക്കാനുള്ള ബാധ്യസ്ഥത അവിടെയുണ്ട്. എന്നാൽ അവരുടെ സക്കാത്ത് നൽകാനുള്ള ബാധ്യതയില്ല, വേണമെങ്കിൽ അത് ഏറ്റെടുക്കാം എന്ന് മാത്രം. മൂന്നാമത്തെ ചോദ്യം, കുട്ടികൾ ഉപയോഗിക്കുന്ന സ്വർണത്തിന് സക്കാത്ത് ഉണ്ടോ എന്നതാണ്. അതായത് സക്കാത്ത് എന്നതൊരു ആരാധനയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രായപൂർത്തി എത്താത്ത ഒരാൾക്കത് ബാധകമാകുമോ എന്നത് ഇതിൻ്റെ അനുബന്ധമായി വരുന്നൊരു ചോദ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമസ്കാരത്തെ പോലെയോ അതല്ലെങ്കിൽ മറ്റു ആരാധനകൾ പോലെയോ പ്രായപൂർത്തിയും വിവേകവും സക്കാത്ത് നിർബന്ധമായി തീരാനുള്ള നിബന്ധനകളിൽ ഇല്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. കാരണം സക്കാത്ത് ബാധകമാകാനുള്ള അവസ്ഥയിൽ ഒരാളുടെ കൈവശം ധനമുണ്ടെങ്കിൽ ആ ധനത്തിൽ സക്കാത്ത് ബാധകമായിരിക്കും. ആ വ്യക്തി പ്രായപൂർത്തി എത്തിയതാണെങ്കിലും അതല്ലെങ്കിൽ ബുദ്ധിയുള്ള വിവേകമുള്ള വ്യക്തിയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ശരി.
ഇനി ബുദ്ധിഭ്രമം സംഭവിച്ച ആളുകളോ അതല്ലെങ്കിൽ കുട്ടികളോ ആണെങ്കിൽ അവരുടെ കൈവശം സക്കാത്ത് ബാധകമാകുന്ന ധനമുണ്ട് എങ്കിൽ അതിൻ്റെ സക്കാത്ത് കൃത്യമായി അനുഷ്ഠിക്കുവാനുള്ള ബാധ്യത അവരുടെ രക്ഷാകർത്താക്കൾക്കായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരു സ്ത്രീ പ്രവേശിച്ചു. അവരുടെ കൂടെ അവരുടെ മകളും ഉണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മകളുടെ കയ്യിൽ വഫിയദി ഇബ്നതിഹ മസകതാനി ഗലീദതാനി മിൻ ദഹബ്, കട്ടിയുള്ള 2 വളകളുണ്ടായിരുന്നു, സ്വർണ്ണ വളകൾ. അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, അതു അദ്ദീന സക്കാത്ത, നീ അതിൻ്റെ സക്കാത്ത് കൊടുക്കുന്നുണ്ട്? അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചത്, അയ്യസുറുക്കി അൻ യുസവ്വിറകില്ലാഹു ബിഹിമാ സിവാറൈനി മിൻ നാർ, ഇതിന് പകരം നരകത്തിൽ നിന്നുള്ള 2 വളകൾ അള്ളാഹു നിന്നെ ധരിപ്പിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ആ 2 വളയും ഊരി അത് മുഴുവനും ഞാനിതാ ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. ഇവിടെ ആ കുട്ടിയുടെ കൈകളിലുള്ള വളകളുടെ സക്കാത്ത് കൊടുക്കുന്നുണ്ടോ എന്ന് ഉമ്മയോടാണ് ചോദിച്ചത്. അപ്പോൾ ഇസ്ലാമിൽ ഉടമസ്ഥാവകാശം ഒരാൾക്ക് ഉണ്ടാകാൻ പ്രായപൂർത്തി എത്തണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാളുടെ കൈവശമുള്ള ധനം നിസാബ് എത്തുകയും അതിന് ഹൗൽ പൂർത്തിയാകുകയും ചെയ്യുന്നുണ്ടോ അതിൻ്റെ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥരായിത്തീരും. ആ വ്യക്തി അതിന് പ്രായമെത്തിയ വിവേകമുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്കും, ഇനി അതല്ല എങ്കിൽ ആ വ്യക്തിയുടെ രക്ഷാധികാരികൾക്കും ആ ബാധ്യത നിലനിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെയുള്ള 4ാമത്തെ ചോദ്യം, ഒരു വീട്ടിൽ ഉമ്മയുടെ കയ്യിൽ അല്പം സ്വർണമുണ്ട്, അതുപോലെ തന്നെ മക്കളുടെ കയ്യിലും സ്വർണമുണ്ട്, ഇവ ചേർത്താണോ നിസാബ് കണക്കാക്കേണ്ടത് എന്നതാണ് ചോദ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സക്കാത്ത് ഓരോ വ്യക്തികളിലാണല്ലോ ബാധകമാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിൻ്റെ മൊത്തം സ്വർണം കണക്ക് കൂട്ടിക്കൊണ്ട് ഒരുമിച്ചെടുത്തുകൊണ്ട് നമ്മൾ സക്കാത്ത് കണക്കാക്കേണ്ടതില്ല. മറിച്ച് ആ ഉമ്മയുടെ സക്കാത്ത്, സ്വർണത്തിൻ്റെ സക്കാത്ത് സെപ്പറേറ്റും ആ കുട്ടികളുടെ സ്വർണത്തിൻ്റെ സക്കാത്ത് സെപ്പറേറ്റും കാൽക്കുലേറ്റ് ചെയ്താൽ മതി, പ്രത്യേകിച്ച് നിസാബിൻ്റെ വിഷയത്തിൽ. ഇനി ഉമ്മയുടേതാണ് സ്വർണം, അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ ഉടമസ്ഥൻ ഒരാളാണ്, പക്ഷേ അത് ഈ കുട്ടികൾക്ക് ധരിക്കാൻ നൽകിയത് മാത്രമാണ് എങ്കിൽ അവിടെ സ്വാഭാവികമായും ആരുടേതാണോ ആ സ്വർണം അവർ തങ്ങളുടെ കൈവശമുള്ള മറ്റു സ്വർണത്തിലേക്ക് അത് ചേർത്ത് കണക്ക് കൂട്ടേണ്ടി വരും എന്നർത്ഥം. വല്ലാഹു ആലം. ഇനി 5ാമത്തെ ചോദ്യം, സ്വർണത്തിൻ്റെ സക്കാത്ത് സ്വർണമായി തന്നെ കൊടുക്കണോ അതല്ല ക്യാഷ് നൽകിയാൽ മതിയോ? ഇവിടെ ഒരാൾ അയാളുടെ കൈവശമുള്ള സ്വർണത്തിൻ്റെ സക്കാത്ത് അയാൾ സ്വർണത്തിൽ നിന്ന് തന്നെ നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അങ്ങനെ അയാൾക്ക് നൽകാം. അതല്ല ക്യാഷ് ആയിട്ടാണ് നൽകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ രൂപത്തിലും നൽകാം. രണ്ടിലും തെറ്റില്ല. പക്ഷേ ആ മൊത്തം സ്വർണത്തിൻ്റെ 2.5% എത്രയാണോ അത് കണക്കാക്കുകയും ആ കണക്കാക്കിയ വിഹിതം അതിൻ്റെ ആ സമയത്തെ, അഥവാ സക്കാത്ത് കണക്ക് കൂട്ടുന്ന ആ സമയത്തെ അതിൻ്റെ വില എത്രയാണോ ആ വില നൽകുകയോ അല്ലെങ്കിൽ സ്വർണമായി തന്നെ നൽകുകയോ ചെയ്യാവുന്നതാണ്. വല്ലാഹു ആലം. നമുക്ക് ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വർണവും ആഭരണങ്ങളുമായി ബന്ധപ്പെട്ട് ഇനിയും ചോദ്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.